നമസ്കാരം എല്ലാവർക്കും സവിൻ സംഗീത റോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഹോം റെമഡിയാണ്. അതായത് ഈ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചുമ, ജലദോഷം അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സിറപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പനിക്കൂർക്ക, തുളസി ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല. അപ്പോൾ നമുക്ക് 1-2 എണ്ണം പറിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് തുളസിയുടെ ഇതും കൂടെ പറിച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതിലേക്ക് ഞാനൊരു ഇഞ്ചിയുടെ കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ പനിക്കൂർക്കയുടെ ഇലേനെ നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതിന് ഞാനൊരു ദോശത്തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു സൈഡ് വാടിയാൽ മറ്റേ സൈഡും കൂടി ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം എല്ലാ ഇലേനെയും. ഇപ്പം നമ്മുടെ ഇലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിനെ നമുക്കിനി കുത്തമ്മിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് തുളസിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ഒന്ന് ചതക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഇത്ര ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഇത് തേൻ ആഡ് ചെയ്തുകൊണ്ട് ഇഞ്ചിയുടെ എരിവ് ഉണ്ടാവില്ല. അപ്പോൾ ഈ സിറപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ചുമ വരുന്ന സമയത്ത് ഇതേപോലെ ഒരു സിറപ്പ് വീട്ടിലുണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ട് നമുക്ക് ആവി പിടിക്കാൻ നല്ലതാണ് ജലദോഷം വരുമ്പം. പിന്നെ നമ്മളിതിൽ തുളസി ആഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തുളസി നന്നായിട്ട് ഇമ്മ്യൂണിറ്റി പവർ തരുന്ന ഒരു സസ്യമാണ്. പിന്നെ നമ്മൾ ഇതിൽ ഇഞ്ചി ആഡ് ചെയ്യുന്നത് നമുക്ക് ഈ പനിയൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ചെറിയ മേലുവേദനയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇഞ്ചി നമ്മളെ സഹായിക്കും. അത് കൂടാതെ നമ്മളിതിൽ ഹണി ചേർക്കുന്നുണ്ടല്ലോ, അത് വെറുതെ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമല്ല നമ്മൾ ഹണി ഇതിൽ ചേർക്കുന്നത്. ഈ ഹണിയിൽ നല്ല പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ശരീരത്തിൽ ഉണ്ടാവുന്ന അലർജീനൊക്കെ പ്രതിരോധിക്കാൻ അത് സഹായിക്കും. പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഇത് കൊടുക്കുമ്പം ചെറുതേൻ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചെറുതേനാണ് കുറച്ചുകൂടി നല്ലത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേരാണ് സവിൻ സംഗീത റോക്സ്.